ഹായ് സുഹൃത്തുക്കളെ, വെൽക്കം ടു മാഡ് സൺഷംബു കിച്ചൺ. കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്ത റെസിപ്പിയായ ബോളിക്ക് നിങ്ങളെല്ലാ പേരും തന്ന സപ്പോർട്ടിന് വളരെയധികം സപ്പോർട്ട് എനിക്ക് തരികയുണ്ടായി. അതിന് ഞാൻ പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്ന് വളരെ സ്വാദിഷ്ടവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ കഴിയുന്നതുമായ വെജിറ്റബിൾ കട്ലറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്ന് പാചകത്തിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: രണ്ട് ഉള്ളക്കിഴങ്ങ്, രണ്ട് സവാള, രണ്ട് അല്ലി മല്ലിയില, രണ്ട് അല്ലി കരിവേപ്പില, നാല് പച്ചമുളക്, രണ്ട് ക്യാരറ്റ്, നാല് അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ. ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണയേക്കാൾ നല്ലത് സൺഫ്ലവർ ഓയിലാണ്. ഇതിൻ്റെ ചിക്കൻ സ്റ്റേജിന് ആവശ്യമായ മഞ്ഞൾപ്പൊടി കാൽ ടീസ്പൂണ്, കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഗരം മസാല 1 teaspoon, പെരുംജീരകം 1/2 teaspoon, മുളക് പൊടി 1 teaspoon, ഉപ്പ് പാകത്തിന്, ബ്രെഡ് പൊടിച്ചെടുത്തത് പാകത്തിന്, മൈദാമാവ് കലക്കിയെടുത്തത് 2 tablespoons. ഉള്ളക്കിഴങ്ങ് നാരായിട്ട് മുറിക്കുക. നാരായിട്ട് നമുക്ക് മുറിക്കുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. ഉള്ളക്കിഴങ്ങ് വേവിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കുക. ശരി, ഇനി നമ്മൾ ഉള്ളക്കിഴങ്ങ് വെള്ളത്തിലോട്ടിടുക. കിഴങ്ങ് എപ്പോഴും വെള്ളത്തിൽ മുങ്ങി നിൽക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതായിട്ട് അത് വേവിച്ചെടുക്കാൻ പറ്റില്ല. സ്റ്റവ് കുത്തിക്കുക. ഒരു 3 whistles വരുന്നതുവരെ അത് വേവിച്ചെടുക്കുക. 3 whistles വന്നതിന് ശേഷം കുക്കർ വാങ്ങി വയ്ക്കുക. അതിൻ്റെ ആവി പോയതിന് ശേഷം തുറന്ന് അത് നല്ലതായിട്ട് സ്മാഷ് ചെയ്ത് പൊടിച്ചെടുക്കുക. ഉള്ളക്കിഴങ്ങ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് സവാളയും ബാക്കിയുള്ളതെല്ലാം അരിഞ്ഞെടുക്കാം. സവാള ഈ രീതിയിൽ വേണം അരിഞ്ഞെടുക്കേണ്ടത്. ക്യാരറ്റ് എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്ന് നോക്കാം. നേരെ മുറിക്കുക. ചെറിയ ഇതായിട്ട് നേരെ ഇങ്ങനെ മുറിക്കുക. അതിനുശേഷം വീണ്ടും ഇതിനെ ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ പീസാക്കി വേണം, ചെറുതായിട്ട് വേണം മുറിച്ചെടുക്കാൻ. മുളക് ഇതുപോലെ റൗണ്ടായിട്ട് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതുപോലെ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. കരിയേപ്പില, മല്ലിയില ഇതെല്ലാം ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കുക. ആ, നമുക്ക് പാചകം തുടങ്ങാം. ആദ്യം ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഞാൻ സാധാരണ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചുള്ളത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കാനായി വെളിച്ചെണ്ണ ഉപയോഗിക്കാം. അതിനുശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. നമുക്ക് എണ്ണ ഒന്ന് ചൂടായിട്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും ആദ്യം നെട്ട് കൊടുക്കുക. ഇത് രണ്ടും ഒന്ന് ചെറുതായിട്ടൊന്ന് മുരിഞ്ഞു, വെളുത്തുള്ളി ഇഞ്ചിയും മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കുക. സവാള ഒന്ന് നല്ലതായിട്ടൊന്ന് വരണ്ട് വരണം. ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സ്റ്റവ് എപ്പോഴും ബർണറ് മീഡിയം ഫ്ലെയിമിൽ വേണം ഗ്യാസ് കൊടുക്കേണ്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അപ്പോൾ ഇപ്പം സവാള ഒരു നല്ല വരണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം ക്യാരറ്റ് ഇട്ട് കൊടുക്കുക. ക്യാരറ്റ്സും ഉള്ളി എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം 1/4 teaspoon മഞ്ഞൾപ്പൊടി, 1/2 teaspoon കുരുമുളക് പൊടി, 1/2 teaspoon കുരുമുളക് പൊടി, മുളക് പൊടി, 1/4 teaspoon ഗരം മസാല, 1/2 teaspoon പെരുംജീരകം, ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ നേരത്തെ വേവിച്ച് ഉടച്ചെടുത്ത ഉള്ളക്കിഴങ്ങ് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ മസാല ആയിട്ടുണ്ട്, നമുക്ക് അപ്പോൾ ഒന്ന് അതൊന്ന് കാണാം. അപ്പോൾ ഇതിനി ഒന്ന് തണുത്ത് വരണം, അതിനുവേണ്ടി നമുക്ക് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ചുട്ടെടുക്കാം, ഫാൻ ചൂടായിട്ടുണ്ട്. ഇത് നമുക്ക് മുഴിച്ചെടുക്കുന്നതിന് വേണ്ടി കുറച്ചെണ്ണം മതി, എന്ന് പറഞ്ഞാൽ ജസ്റ്റ് രണ്ട് സൈഡും ഒന്ന് തിരിച്ചിട്ടും മുഴിച്ചെടുക്കാൻ വേണ്ടിയുള്ള കുറച്ച് എണ്ണ മതി. കൂടുതൽ അങ്ങനെ കൂടുതലായിട്ടൊന്നും എണ്ണ വേണ്ട, ഇപ്പോൾ ഒഴിക്കുന്ന ഈ ഒരു പരുവത്തിനുള്ള എണ്ണ മതി. അപ്പോൾ നമുക്ക് എണ്ണ ചൂടാകുന്ന സമയം കൊണ്ട് നേരത്തെ നമ്മൾ റെഡിയാക്കി വച്ചിരുന്ന ആ കൂട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഈ ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് നേരെ നമ്മുടെ രണ്ട് കൈയും കൊണ്ട് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത ശേഷം ഈ കൈ കൊണ്ട് ജസ്റ്റ് അതിനെ ഒന്ന് ഷേപ്പ് നമ്മൾ നല്ല രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഷേപ്പ് ചെയ്ത് കല്ലേറ്റിൻ്റെ അതേ രീതിയിൽ നല്ലതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന മൈദാ മാവിലോട്ട് ഒന്ന് മുക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് മുക്കി എടുക്കുക. എടുത്തതിന് ശേഷം ഇത് ബ്രെഡ് ക്രംസിലോട്ട് ഇടുക. അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഇടുമ്പോൾ നമ്മുടെ കയ്യിൽ മാവ് ഒന്ന് ചെറിയ തുണി വെച്ചേക്കുക. ജസ്റ്റ് കൈ ഒന്ന് തുടച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ബ്രെഡ് ക്രംസായിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാവുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്രെഡ് ക്രംസ് സംഭവം ഇതങ്ങ് കൂട്ടായിപ്പോകും. കൂട്ടായി പിന്നെ നമുക്ക് പിന്നീട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിലായിപ്പോൾ, അതുകൊണ്ട് ജസ്റ്റ് കൈ ഒന്ന് ക്ലിയറാക്കിയതിന് ശേഷം മാത്രം ബ്രെഡ് ക്രംസ് ഒന്ന് ചൂടാക്കിക്കൊണ്ട് നമുക്കിത് ഇതിലോട്ട് ജസ്റ്റ് നമ്മൾ ഇട്ട് ഒരു മിനിറ്റ് ആകുമ്പോൾ ജസ്റ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. നമ്മുടെ കട്ട്ലേറ്റ് പരുവായിട്ടുണ്ട്, അപ്പോൾ നമുക്കത് കോരിയെടുക്കാം. അപ്പോൾ എല്ലാവരും വെജിറ്റബിൾ കട്ട്ലേറ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം. ബൈ.